ശങ്കര, നീ വലിയ ആളാകുമ്പം ആരായിട്ട് മാറണമെന്നാണ് എൻ്റെ ഉദ്ദേശം. എന്നാ എനിക്കറിയാം, നീ വലിയൊരു ചെണ്ടക്കാരനായിട്ട് വരണം. അച്ഛൻ ആഗ്രഹിച്ച പോലെ മകൻ പേരെടുത്ത ലോകമറിയുന്ന ഒരു വലിയ കൊട്ടുകാരനായി കൊട്ടിൻ്റെ 60 ആണ്ട് പിന്നിടുകയാണ്. ആശാൻ നമസ്കാരം. അപ്പം ഈ വിഷു ദിവസം വളരെയധികം സന്തോഷം ആശാനെയും ആശാൻ്റെ ഈ കൂട്ടുകാരെയും ഒക്കെ നമുക്ക് മനോരമ ന്യൂസിന് വേണ്ടി കിട്ടിയതിൽ. നമുക്ക് സംസാരം വിശേഷങ്ങളൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ആശാൻ തന്നെ ഇവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയും നമുക്ക് ഒരു നല്ലൊരു ഭാഗം അല്ലെങ്കിൽ നല്ലൊരു എന്തെങ്കിലും ഒരു കാര്യം പ്രേക്ഷകർക്ക് വേണ്ടി വായിക്കും കൂടി ചെയ്താൽ നന്നാവും തോന്നുന്നു. എന്തായാലും ഈ വിഷുദിനത്തിൽ നമുക്കിങ്ങനെ ഒരുമിക്കാൻ പറ്റിയതിനുള്ള സന്തോഷം ഞാൻ ആദ്യമായിട്ട് എല്ലാവരെയും അറിയിക്കുകയാണ്. പ്രത്യേകിച്ചും ധന്യയുണ്ട്. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ഉള്ളിയേരി പ്രകാശ്, പാലക്കാട് മഹേഷ്, തൃശ്ശൂർ ഷോമി, ഇവരൊക്കെ എൻ്റെ അടുത്ത കൂട്ടുകാരും കൂടിയാണ്. അപ്പോൾ അവരോടൊക്കെ ചേർന്നിട്ട് ഈ വിഷു ദിവസം ആഘോഷിക്കാൻ പറ്റുന്ന തന്നെ ഏറ്റവും അധികം സന്തോഷമുണ്ട്. ഞങ്ങൾക്കാർക്ക് ഏറ്റവും നല്ല സംഗീത വിരുന്ന് കിട്ടാൻ പോകുന്നത് എന്തായാലും. അപ്പോൾ നമുക്ക് തുടക്കം ഒരു നല്ലൊരു നന്നായിട്ട് അങ്ങ് തുടങ്ങിയാലോ. എന്താ മനസ്സിൽ? ഇല്ല, നമുക്കൊരു കൃഷ്ണൻ്റെ എപ്പോഴും കേൾക്കുന്ന ജനകീയമായിട്ടുള്ള ഗുരുവായൂർ അമ്പലം മനസ്സിൽ വിചാരിച്ച് തുടങ്ങാം, അതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കണി കാണുന്ന നേരം. അതെ, തീർച്ചയായും. കൊട്ടിൻ്റെ ഒരു 60 ആണ്ട് പിന്നിടുക എന്ന് പറയുന്നത് ഒരു നിസ്സാര കാര്യമല്ല. നമ്മൾ തുടക്കത്തിൽ ഒരു കഥ പോലെ പറഞ്ഞൊരു കാര്യം, അച്ഛൻ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ചോദിച്ചു, എല്ലാ അച്ഛന്മാരും ചോദിക്കില്ലേ മക്കളോട് ആരാവണ്ടേന്ന്. പക്ഷെ അങ്ങനെ ഒരു തീരുമാനം ആശാനില്ലായിരുന്നു, ഒരു വലിയ കൊട്ടുകാരനാവണമെന്ന് ഒന്നു. യഥാർത്ഥത്തിൽ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു മോഹം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോഴെല്ലാവരും പറയൂ അന്ന് ഞാൻ അങ്ങനെയാണ് മോഹിച്ചത്. എൻ്റെ മനസ്സിൽ ഒട്ടും അങ്ങനെ ഉണ്ടായില്ല. അതിന് കാരണമുണ്ട്. അങ്ങനെ തോന്നാതിരിക്കാൻ, ഒന്ന്, ഞങ്ങൾ ഈ ജന്മം കൊണ്ടൊരു മാരാരകുലത്തിലാണ് ജനിച്ചതെന്നാണ് പറയുക. അപ്പോൾ പഴയ കാലത്ത് മാരാരുടെ അടിയന്തരം ഒരു അമ്പലത്തിൻ്റെ തൊട്ടായിരിക്കും മിക്കവാറും കുടുംബവും. അവർക്കൊക്കെ ഈ അമ്പലത്തിൽ ജോലിയാവും. അമ്പലത്തിൽ ജോലിയായി ചെറിയ കുട്ടിക്കാലത്ത് തന്നെ ഒരു 5 വയസ്സാകുമ്പോൾ അമ്പലത്തിൽ പൂജ കൊണ്ടിരുത്തും. ഒന്നും അറിഞ്ഞോളുന്നില്ല. പക്ഷേ നമ്മൾ കുട്ടിക്കാലത്ത് തന്നെ കേൾക്കുന്നത് ഈ പൂജക്കൊട്ടും ഇടയ്ക്കും ചെണ്ടയുടെയും ശംഖിൻ്റെയും ഒക്കെ ശബ്ദമാണ്. അതെ, ആ പാട്ടല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് നമ്മുടെ ജന്മം ഉണ്ടായത്. അതുകൊണ്ട് ഓർമ്മ വെച്ച നാൾ മുതൽക്ക് അമ്പലത്തിൽ പോയി കൊട്ടുക. ആദ്യമൊക്കെ അച്ഛൻ്റെ അമ്മ അവിടെ കൊണ്ടുപോയി ഇരുത്തും. കുട്ടിയാൽ മാരാര് കുട്ടിയാൽ നേരാവുന്നൊരു തോന്നലാണ് ഈ കൊണ്ടുപോകുന്ന കുടുംബാംഗങ്ങൾക്കും കേൾക്കുന്ന നാട്ടുകാർക്കും. അപ്പോൾ അതിങ്ങനെ വന്ന് പിന്നെ കുറച്ച് വലുതായി കഴിഞ്ഞാൽ ഇതൊരു ചുമതലയായി മാറും. ഈ ചുമതലയായി മാറിയാൽ സാധാരണഗതിക്ക് നമ്മൾ ഒരു വിഷയം പറയാണ്ട് ശാന്തിക്കാർക്കാണ് ഭക്തി കമ്മി. കാരണം അവരവിടെ തന്നെയാണല്ലോ സ്ഥിരം. അതുമാതിരി എൻ്റെ ചെണ്ട കൊട്ടി. ഈ ചെണ്ട കൊട്ടുന്നൊന്ന് രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി എന്നായിരുന്നു സത്യത്തിന് മോഹം. അപ്പോഴാണ് അച്ഛൻ തായമ്പോട്ട് പഠിപ്പിച്ചു. പിന്നെ 12-ാമത്തെ വയസ്സിൽ മട്ടന്നൂരിൻ്റെ വീട്ടിൽ പേരൂർ ഗാന്ധി സേവാസരൻ എന്ന് പറഞ്ഞ കഥകളി വിദ്യാലയം, അവിടെ കഥകളി ചെണ്ട വിദ്യാർത്ഥിയായിട്ട് കൊണ്ടുപോകണം. അപ്പോൾ എന്നോട് അച്ഛൻ ചോദിച്ചു അങ്ങനെ പോകാൻ ആഗ്രഹമുണ്ടോയെന്ന്. ചോദിക്കുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞു അത് മാത്രമേ ഉള്ളൂ, അത് ചെണ്ട കൊട്ട് പഠിക്കാനുള്ളതല്ല സത്യത്തിൽ. ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാനോ? അങ്ങനെയാണ് എൻ്റെ ജീവിതം തുടങ്ങുന്നത്. പിന്നെ പടപേടിച്ച് പന്തളത്ത് പോയ കഥയാണ്. അവിടെ രാവിലെ 3 മണിക്ക് തുടങ്ങിയാൽ പിന്നെ രാത്രി 10 മണി വരെ കൊട്ടും സ്കൂളുമാണ്. കൊട്ടു മാത്രം തന്നെ ഉള്ളൂ, ഒരു രക്ഷയില്ല.
അങ്ങനെ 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 ചൊല്ലി ചൊല്ലി എപ്പടി അയച്ചെന്ന് സാധാരണ പറയാൻ അങ്ങനെ അവിടെ ആയി. അതോടുകൂടി 10-ാം ക്ലാസ് പാസ്സാവുകയും ചെയ്തു. പിന്നെ കോളേജിലൊന്നും പഠിക്കാനുള്ള അതിനുള്ള സാമ്പത്തികമൊന്നും ഇല്ല. അപ്പം പിന്നെ ഇനി ഇത് തന്നെയാവും വഴി, കൊട്ടിൻ്റെ വഴി തന്നെയാണ്. കൊട്ടുകാരനാണ്. പിന്നെ കൊട്ടിലെന്തൊക്കെയാ ഉള്ളത് അന്വേഷിക്കാൻ അതായി. പാലക്കാട് ജില്ലയിൽ തന്നെ താമസാക്കിയാൽ നല്ലതെന്ന് ഉറപ്പിച്ചു. തൃശ്ശൂരും പാലക്കാടും, തൃശ്ശൂർ ഞാൻ ഇപ്പോൾ പറയാതിരിക്കാൻ കാരണമുണ്ട്. കാരണം പാലക്കാട് ജില്ലയിൽ പഠിച്ചു, ഇവിടെ തന്നെ ഉണ്ടായി. അപ്പോഴാണ് സദനത്തിലെ സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ പേര് കെ കുമാരൻ എന്നാണ്, എല്ലാവരും കുമാരേട്ടൻ എന്ന് വിളിക്കുന്ന ഒരു ഗാന്ധിയനായിരുന്നു. അദ്ദേഹം വന്ന് ഏതായാലും കോഴ്സൊക്കെ കഴിഞ്ഞു, ഞാൻ അദ്ദേഹത്തോട് പോയി പറഞ്ഞു എനിക്ക് വേറൊരു നിവൃത്തിയില്ല, എങ്ങനെയെങ്കിലും ഇവിടെ തന്നെ കഴിഞ്ഞുകൂടാനുള്ളൊരു അവസരം. ആയിക്കോട്ടെ, ചൊല്ലിയാട്ടത്തിന് കൂട്ടാം, ഭക്ഷണം ഇവിടുന്ന് തരും, വേറൊരു ആവശ്യമുണ്ടെങ്കിൽ ഇടക്ക കൊട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇവിടെ അടുത്ത് വലിയൊരു ഗുരുനാഥൻ താമസമുണ്ട്, ഇവിടുന്ന് 2 കിലോമീറ്ററേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പേര് പട്രാത്ത് ശങ്കരമാരാർന്ന, ഇപ്പോഴെല്ലാവരും കേൾക്കുന്ന പല്ലാവൂരപ്പുമാരാർന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയും. അദ്ദേഹം ഇപ്പോഴും ഇല്ലെങ്കിലും ആ പല്ലാവൂരപ്പുമാരാരുടെ അച്ഛനാണ് ഞാൻ ഈ പറയുന്ന പട്രാത്ത് ശങ്കരമാരാർ. അപ്പോൾ സെക്രട്ടറി കത്ത് തന്നു, ഞാൻ അദ്ദേഹത്തിന് പോയി കാണുന്നു. കത്ത് വായിച്ചോടനെ അദ്ദേഹത്തിന് പരമസമ്മതം. അത് കാരണം എന്താ വെച്ചാൽ, അത് സെക്രട്ടറി കൊടുത്ത കത്തിൽ, ആ കത്ത് ഞാൻ തുറന്ന് വായിച്ചിരുന്നു ആദ്യം. അതിൽ വടക്കേ മലബാറുകാരൻ ശങ്കരമാരാർ എന്ന മാരാര് കുട്ടിയെ, അപ്പോൾ അവർക്കൊക്കെ ആ കാലത്ത് അത് ഇതായിരുന്നു. ആ പിന്നെ ഗുരുനാഥൻ്റെ കാര്യത്തിൽ, ഈ പട്രാത്താശാൻ്റെ കാര്യത്തിൽ, അദ്ദേഹം ഞാനീ 10-ാം ക്ലാസ് പാസ്സാവുകയും ചെയ്തിരുന്നു. അപ്പം അവരുടെ ഭാഷയിൽ വെറും കൊട്ടുകാരനല്ല, മെട്രിക്കുലേഷൻ പാസ്സാന്നാ അങ്ങനെ അവരുടെ ഭാഷ. അപ്പോൾ പിന്നെ ഇനി പറയാനില്ല, ഇങ്ങനൊരു ശിഷ്യനെ കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു എന്ന് അദ്ദേഹത്തിന്. എനിക്കിങ്ങനെ ഒരു ഗുരുനാഥനെ കിട്ടിയാൽ എൻ്റെ ജീവിതം 100% രക്ഷപ്പെട്ടു ആ തോന്നൽ എനിക്കും. ആ ഗുരുനാഥൻ്റെ അടിയന്തര സ്ഥലമാണ് തൃശ്ശൂർ തിരുവമ്പാടി എത്തിച്ചത്, എന്നെ അവിടേക്കും കൊണ്ടുപോവാണ്. 2 കൊല്ലം ഞാൻ തൃശ്ശൂർ തിരുവമ്പാടി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ അടിയന്തരക്കാരൻ. എങ്ങനെയാണോ മട്ടന്നൂരിൽ നിന്ന് വേണ്ടാന്ന് വെച്ച് പോകുന്നത്, അതുമാതിരി തൃശ്ശൂർ വന്നിട്ട് വീണ്ടും അത് തന്നെ. ആദ്യത്തെ പ്രാവശ്യം ഏകദേശം 19-ാമത്തെ 20-ാമത്തെ വയസ്സിലാണ് തൃശ്ശൂർ പൂരത്തിന് പഞ്ചവാദ്യത്തിന് ഇടയ്ക്ക്, അത് കഴിഞ്ഞാൽ മേളത്തിന് ചെണ്ടേ. ഞാൻ ആദ്യം ഈ സത്യസന്ധമായിട്ട് ഈ അമ്പലത്തിൽ പോകുമ്പം ചെരുപ്പൊന്നും ഇടാൻ പാടില്ല എന്നുള്ളത് ആദ്യത്തെ തൃശ്ശൂർ പൂരത്തിന് ഞാൻ അങ്ങനെ ആക്കുന്നത്. ആ തിരുവമ്പാടി ഓഫീസിൻ്റെ മുമ്പിൽ ആ റോഡിൽ ഇത്ര സമയം നിന്ന് കൂട്ടാവുന്ന ധന്യം ആലോചിച്ചാൽ മതി, ജീവൻ പോകുന്ന അവസ്ഥയാണ്. എനിക്ക് തൃശ്ശൂരും വേണ്ട, പൂരവും വേണ്ട, ഒന്നും വേണ്ടെന്നായി. എങ്ങനെയൊക്കെ അന്ന് വൈകുന്നേരം അപ്പോൾ നോക്കുമ്പോൾ എല്ലാവരും ചെരുപ്പിട്ടിട്ടാണ്. ഞാനിത് ക്ഷേത്രം ഭക്തി അങ്ങനെയൊക്കെ അതൊന്നുമല്ല അവിടെ. അങ്ങനെ ആ കൊല്ലത്തെ അനുഭവം, പിന്നീട് മൊത്തം പറഞ്ഞാൽ 36 വർഷം തൃശ്ശൂർ തിരുവമ്പാടിക്ക് പോയിട്ടുണ്ട്. 6 വർഷം മേളത്തിൻ്റെ പ്രമാണം അതും നടത്തിയിട്ടുണ്ട്. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ മാതിരി പൂരത്തിന് ആൾക്കാരെ മാറ്റുക, കമ്മിറ്റിക്കാർക്ക് ഇഷ്ടമായി മാറ്റുക, അതൊന്നും അല്ല അർത്ഥം. അന്നൊക്കെ ചില നിശ്ചയങ്ങളുണ്ട്. പ്രമാണക്കാരൻ എത്ര, അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമുള്ള ആൾക്കാരാണ് കൂട്ട് കൊട്ടാനൊക്കെ കൊണ്ടുപോകുക. പ്രമാണക്കാരൻ എന്താണോ പറയുന്നത് അത് അനുസരിക്കുന്ന കമ്മിറ്റിക്കാരായിരുന്നു. അത് ആ ചെയ്യുന്നതിനൊരു നമുക്കൊരു ചുമതലാബോധത്തിൽ ചെയ്യുന്ന കമ്മിറ്റിക്കാരുമായിരുന്നു വാദ്യക്കാരുമായിരുന്നു. തീർച്ചയായിട്ടും അത് എനിക്ക് ആശാനോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു. തൃശ്ശൂർ പൂരത്തിനെ പറ്റിയല്ല, അതായത് ഈ കലാകാരന്മാർക്ക് പലപ്പോഴും സംഭവിച്ചു പോകുന്ന, അല്ല നിങ്ങളൊക്കെ പലപ്പോഴും പല വേദികളിലും അനുഭവിച്ചിട്ടുണ്ടാവാം, സംഭവിച്ചു പോകുന്ന ഒന്ന്, അവർ പലപ്പോഴും ഈ ടേക്കൺ ഫോർ ഗ്രാൻഡ് എന്നൊക്കെ പറയില്ലേ, അവരങ്ങ് കൊട്ടിപ്പൊക്കോളും അങ്ങനത്തെ ഒരു. പക്ഷെ അങ്ങനെയല്ല, എല്ലാ കലാകാരന്മാർക്കും കൃത്യമായ ഒരു മേൽവിലാസം ഉണ്ട് എന്നുള്ളത് അടയാളപ്പെടുത്തി കൊടുക്കാൻ ശ്രമിച്ച വളരെ കുറച്ച് സീനിയർ ആയിട്ടുള്ള കലാകാരന്മാരിൽ എനിക്ക് തോന്നുന്നു 5 പേരെടുത്ത് അതിലൊരാൾ അങ്ങാണ്. അപ്പോൾ ആ ഒരു ശീലം ശരിക്കും ഈ ഗുരുനാഥന്മാരിൽ നിന്ന് തന്നെയാണോ കിട്ടിയത്? ഒന്ന്, നമ്മൾ ഏറ്റെടുത്ത ജോലി ആ ഏറ്റെടുക്കുമ്പോൾ നിശ്ചയിക്കണം എന്താണ് ചെയ്യാൻ പോകുന്നത്, ഇത് എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്. ഈ ജോലി നമ്മളിപ്പോൾ ഒരു കൊട്ടുകാരണത്താൽ പഴയ കാലത്ത് അങ്ങനെ കൊട്ടിക്കോളും നടന്നുകൊള്ളുന്നു, അത് മാറ്റം കൊണ്ടുവരാൻ വളരെയധികം പ്രയത്നപ്പെട്ട് നിങ്ങൾ പറഞ്ഞ 5 ആളുകളും 5 ആളുണ്ടോ എന്ന് സംശയ, എന്തായാലും അതിലും ഒരാൾ ഞാൻ തന്നെ അന്നും ഇന്നും അതെ. കാരണം കമ്മിറ്റിക്കാർ അവരെ ജോലി, നമ്മൾ ഏറ്റെടുത്ത് ജോലി ചെണ്ട കൊണ്ട് ഒരു മേളം ഇല്ലാണ്ടോ ഇല്ലെങ്കിൽ ഒരു പഞ്ചവാദ്യം ഇല്ലാതെ തൃശ്ശൂർ പൂരം നടക്കില്ലല്ലോ, ആരോ ചെയ്യട്ടെ. പക്ഷേ അത് ഏറ്റെടുത്ത കലാകാരനും ഏൽപ്പിച്ച കമ്മിറ്റിക്കാരും ഒരേ മനസ്സിൽ ചിന്തിക്കണം.
ഇത് തൃശ്ശൂർ പൂരം എന്ന് പറഞ്ഞാൽ നാട്ടിൽ ഈ താവട്ടത്ത് കാണുന്ന സ്ഥലത്തല്ല, ഇത് ലോകം മുഴുവൻ അറിയപ്പെടുന്ന കേരളത്തിൻ്റെ ഒരു മുഖമുദ്ര ഇത്. അതിനുള്ള കമ്മിറ്റ്മെൻറ്റ് ഈ രണ്ട് പേർക്കും ഉണ്ടാവണം, ഏൽപ്പിക്കുന്ന കമ്മിറ്റിക്കാർക്കും ഉണ്ടാവണം, ഏറ്റെടുത്ത വാദ്യക്കാർക്കും ഉണ്ടാവണം. ഇത് രണ്ടും ഇല്ലാത്തതിൻ്റെ ചില പ്രശ്നങ്ങളാണ് ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ നമ്മൾ കാണുന്നു കേൾക്കുന്നില്ലേ. ഞങ്ങൾക്ക് ഇന്ന വേതനം തരണം, അവിടെ അതില്ലെങ്കിൽ വേണ്ട, ഉള്ള സ്ഥലത്ത് നിങ്ങൾ തരണം. ഇപ്പോൾ ഗുരുവായൂരൊക്കെ പോയി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അവിടുത്തെ ഒരു ദിവസത്തെ വരുമാനം പോരെ. ഈ വരുന്ന കലാകാരന്മാർക്ക് അവരാണ് ഇതിൻ്റെയൊക്കെ മാർഗം തെളിയിക്കേണ്ടതെന്നാണ് ഞാൻ പറയാം. അപ്പോൾ അതല്ലാത്തവരോട് ചില അപ്രിയം രേഖപ്പെടുത്തേണ്ടി വരും. ഇവരുടെ വിശേഷങ്ങളും കൂടി ഒന്ന് അറിയണമല്ലോ. ശരിക്കും ആശാൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു വാദ്യം, അപ്പോൾ ഇതിൽ നമ്മൾ പരമ്പരാഗതമായിട്ട് നമ്മൾ കേട്ടിരിക്കുന്നത് ഇതിൻ്റെ ഒരു ആസുരമായ ശബ്ദം, ഭയങ്കര ഗൗരവമുള്ള അല്ലെങ്കിൽ പേടിപ്പിക്കുന്ന, കുട്ടികളൊക്കെ കേട്ടാൽ പേടിച്ചു വിളിക്കുന്ന അങ്ങനത്തെ ഒരു ശബ്ദം, അതിനൊരു വല്ലാത്തൊരു ചിട്ട, സാധാരണക്കാരന് മനസ്സിലാവാത്ത തരത്തിലുള്ളതിൻ്റെ വാദന രീതി അല്ലേ. നിങ്ങൾ ശരിക്കും എങ്ങനെയാണ് ആശാനുമായിട്ട് അസോസിയേറ്റഡ് ആയത്? ബിഗ് ബാൻഡ് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ബാലഭാസ്കർ ഞങ്ങളുടെ ഒരു ടീമിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിലാണ് ശരിക്കും ശങ്കരേട്ടൻ ആദ്യമായിട്ട് വരുന്നത്. അത് ഏകദേശം 25 വർഷം അതിന് മുമ്പേ എനിക്കറിയാം. അതിലാണ് സത്യത്തിൽ ഞങ്ങൾ ഫ്യൂഷന് ശങ്കരേട്ടനെ വിളിക്കുന്നത്. ചെണ്ട എന്നുള്ളത് ചെണ്ട കൊട്ടുക, കൊട്ടേണ്ട സ്ഥലത്ത് കൊട്ടും, അങ്ങനൊരു സാധനമുണ്ട്. തായമ്പക കൊട്ടുക എന്നാണ് പറയുക, തായമ്പക വായിക്കുക എന്ന് പറയുന്നില്ല. പക്ഷേ ചില തായമ്പക കേൾക്കുമ്പോൾ, ശങ്കരേട്ടനും മക്കളും കൂടെ ചെയ്യുന്ന തായമ്പക കേൾക്കുമ്പോൾ എനിക്കത് വായിക്കുന്നത് പോലെയും തോന്നിയിട്ടുണ്ട്. അതിൽ എക്സ്പ്രഷൻ ചെണ്ടയിൽ മാക്സിമം പല ഇൻസ്ട്രുമെൻ്റ്, മൃദംഗത്തിലായാലും എല്ലാത്തിലായാലും ഡ്രംസിലായാലും ഈവൻ അത്രയും സാധനങ്ങൾ, പക്ഷേ അതിൽ എക്സ്പ്രഷൻ വായിക്കുക, ഏതൊരു സംഗീതമായാലും ഒരു മനുഷ്യൻ്റെ മനസ്സിലേക്ക് കയറുക എന്നുള്ളത് വലിയൊരു ഘടകമാണ്. അത് ഏതൊരു ഇൻസ്ട്രുമെൻറ്റിനും പറ്റും, ഏതൊരു ഇൻസ്ട്രുമെൻറ്റിനും കഴിയും അത്. അതേപോലെ തന്നെയാണ് ശങ്കരേട്ടൻ എന്ന് പറയുന്നതും, അതേ ഗുണം തന്നെ മക്കൾക്കും കിട്ടിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഒരുപാട് കൂടുതൽ, ഏറ്റവും കൂടുതൽ കൂടുന്നവരുടെ കൂടെ, അപ്പോൾ എനിക്ക് പലപ്പോഴും നമ്മളിപ്പോൾ എന്നെ തവം വായിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഇപ്പോൾ അലൈപ്പായുധ വായിക്കുകയാണെങ്കിലോ ഒരു മൃദംഗം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ചെണ്ട വായിക്കാനുള്ളൊരു മനസ്സുണ്ട്. അതൊന്ന് വായിക്കാൻ പറ്റുമോ അപ്പോൾ? ഇപ്പൊ ഈ നിർത്തിയത് കണ്ടോ, ആരും പ്രതീക്ഷയില്ല, ഞാനും പ്രതീക്ഷയില്ല. ഒരു വാദ്യത്തിനെ ഉപദ്രവിക്കാണ്ട് അതിനെ, ഇപ്പൊ സിംഹത്തിനെയും നമ്മൾ കൊണ്ടുകിടക്കുന്നുണ്ട് ഇല്ലേ, അതുമാതിരി വലിയൊരു ശബ്ദമുള്ള വിഷയമാണ്. അതിനെങ്ങനെ ഒതുക്കിയിട്ട് എത്രയും സംഗീതത്തോട് എത്ര മാത്രം ചേർത്തിട്ട് അത് ഏത് ഉപകരണത്തിന്റെ കൂടെയും കൊണ്ടുപോകാൻ സാധിക്കുന്നുള്ള പരീക്ഷണമാണ് അന്നും ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിങ്ങനെ എല്ലാവരും പിന്നെ മനസ്സും കൂടി ജോലിപ്പിച്ചാൽ അതാണ് ഇപ്പൊ കണ്ടതും കേട്ടതും. ഷോമി എങ്ങനെയാണ് ആശാനുമായിട്ട് അസോസിയേറ്റഡ് ആയത്? കല്ലൂർ രാമൻകുട്ടി മാഷും മട്ടന്നൂർ ആശാനും കൂടിയിട്ട് ഒരു ഇരട്ട തായമ്പുക. എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴും ഓർമ്മയൊന്നും പോയിട്ടില്ല. എനിക്ക് തോന്നുന്നത് 25 വർഷം മുമ്പുള്ള ഒരു കേസാണ്. അന്ന് തൊട്ട് നമുക്കൊരു ആശാനോടുള്ളൊരു ഗുരുസ്ഥാനിയായിട്ടൊരു ആശാനം, ഞാൻ ആശാനം തന്നെ വിളിച്ചിട്ടുള്ളൂ ഇന്ന് വരെ, ഇപ്പോഴും അത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആശാനായിട്ടൊരു ആ ഒരു ബാൻഡിൽ ഇവർക്കൊരു ആശാൻ്റെ ഒരു ബാൻഡ് ഉണ്ടായിരുന്നു, ക്ഷേത്ര കലകളൊക്കെ വെച്ചിട്ട് കീബോർഡ് പ്രകാശനും പിന്നെ മഹേഷും ഞാനും അങ്ങനെയൊക്കെ ആയിട്ട് ഒരു ഫ്യൂഷൻ സംഗീതം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അസോസിയേറ്റ് ചെയ്യാൻ പറ്റി എനിക്ക് പറ്റിയിട്ടുണ്ട്. മഹേഷേട്ടൻ എങ്ങനെയാണ് അദ്ദേഹവുമായിട്ടുള്ള അടുപ്പം? ആശാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു കലാകാരനാണ്, പക്ഷേ എന്തും പഠിച്ചെടുക്കാനുള്ള ഒരു ആശാൻ്റെ ആഗ്രഹം, ഇത്രയും സീനിയറാണ് അങ്ങനെ മതി എന്നുള്ള ഒരു വിചാരമല്ലേ. ഒരു ഇൻസിഡൻറ്റ് പറയാം, നെന്മാറ പ്രദേശമായിട്ടൊരു പരിപാടി. അപ്പോൾ ആ പരിപാടിയിൽ അവർ ഒരു ഗംഭീര കണക്ക് വായിക്കുകയാണ്. ഈ നാദസ്വരത്തിനൊക്കെ അങ്ങനെയാണല്ലോ. അപ്പോൾ ഈ കാരുവകൾ പോസ് കൊടുത്തിട്ട് വായിക്കുന്ന നമ്മുടെ മൃദംഗത്തിൻ്റെ രീതികളുണ്ട്, 3 കാരുവ, 5 കാരുവ, 9 കാരുവ അങ്ങനെയൊക്കെ. അത് ക്ഷേത്രവാദ്യത്തിൽ അതിൻ്റെ ആവശ്യമില്ല, വരുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു വലിയ കണക്കവർ വായിച്ചു. അപ്പോൾ ഞാൻ കണ്ണനോട് പറയുകയാണ്, കണ്ണാത് നമുക്ക് മാറ്റി വായിച്ചാലോ, വാശാൻ പറഞ്ഞു പറ്റില്ല അതന്നെ വായിക്കണം
ആശാൻ റെഡിയാണ് അത് വായിക്കാൻ. രണ്ട് പ്രാവശ്യം വായിക്കൂ, മൂന്നാമത്തെ പ്രാവശ്യം ആശാ എടുത്ത് വായിച്ചു, ഞങ്ങൾ അത് തന്നെ വായിച്ചു. അപ്പോൾ അത്രയും സീനിയറായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിലും അത് പഠിക്കാനും അത് തന്നെ വായിക്കാനുള്ള ഒരു ആശാൻ്റെ ഒരു മനസ്സ്. ശരിക്കും ഈ ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർക്കുന്നത്, നമ്മൾ ഈ പുറം രാജ്യത്തൊക്കെ പോയാൽ ഈ തെരുവ് സംഗീതം അല്ലെ, സ്ട്രീറ്റ് മ്യൂസിക് അവിടെ ഭയങ്കര ഫേമസ് ആണ്, എപ്പോഴും ആളുകളും ഉണ്ടാവും അവർക്ക്. അപ്പോൾ അവരെ എപ്പോഴും കാണുന്നത് ഈ മാറ്റത്തിൻ്റെ വക്താക്കളായിട്ടാണ്. എന്ന് വെച്ചാൽ അവർ പഠിച്ച ഒരു രീതി ഉണ്ടാവും, ആ ഒരു ഫണ്ടമെൻ്റൽ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറയുന്ന ഈ ചിട്ട അല്ലെങ്കിൽ അടവ് നമ്മൾ ആദ്യം പഠിക്കുന്ന ആ ചിട്ട ഉണ്ടാവും. പക്ഷേ അവർ ഓരോ തെരുവിനും വേണ്ടി ഓരോ ടൈപ്പ് ഓഫ് ആളുകൾക്കും വേണ്ടി അത് ഇമ്പ്രൊവൈസ് ചെയ്യും. നമ്മുടെ നാട്ടിലുള്ള പല കലകളും സാധാരണക്കാരിലേക്ക് എത്താത്തത് അല്ലെങ്കിൽ ആസ്വദിക്കാൻ കഴിയാത്തത് അല്ലെങ്കിൽ അതിനാൾ കുറഞ്ഞു വരുന്നത് ഒരു പക്ഷേ ഈ മാറ്റം കൊടുക്കാൻ അതിന് പോകുന്നവർ അല്ലെങ്കിൽ അതിന് മുൻപന്തിയിൽ നിൽക്കുന്നവർ ശ്രമിക്കുന്നില്ല എന്നുള്ളൊരു തോന്നല. അത് ശരിയാണോ ആശാൻ? അങ്ങനെ ഈ കുറച്ച് കാലങ്ങൾക്ക് മുൻപ് വരെ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ചെണ്ട കൊട്ടാണെങ്കിൽ അത് ഇന്ന് സമുദായത്തിന് മാത്രമേ ചെയ്യാൻ പാടുള്ളൂ, വേറെ ആർക്കും പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്ന് സമുദായത്തിലുള്ള വലിയ കാരണവന്മാർ അങ്ങനെ നിശ്ചയിച്ചിരുന്നു. നമ്മൾക്ക് എൻ്റെയൊക്കെ ഒരു കാഴ്ചപ്പാട് വന്നാൽ അതിന് തികച്ചും നേരെ എതിരാണ്. ഇതാർക്കാണോ ആവശ്യം അവർക്കാണ് കൊടുക്കേണ്ടത്, ആവശ്യക്കാർക്ക് കൊടുക്കണം. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു കാലത്ത് ഇത്തരം കലകൾ പഠിക്കാൻ ഒരുപാട് ഒരുപാട് കുട്ടികൾ വന്നു ചേരുന്ന കാലഘട്ടമാണ്. എല്ലാറ്റിനും പുറമെ പേര് പലതും ആണെങ്കിലും ഇപ്പോൾ സാധാരണ മേളം, ചെണ്ടമേളം, തൃശ്ശൂർ പൂരത്തിൻ്റെ മേളം എന്നൊക്കെ പറഞ്ഞു, അതോടുകൂടി ഇപ്പോൾ അടുത്ത കാലത്ത് വരുന്നൊരു വിഷയമാണല്ലോ ശിങ്കാരിമേളം. ശിങ്കാരിമേളം എന്നാൽ സാധാരണ ജനങ്ങൾക്ക് നമ്മുടെ കണക്കിൽ കണക്കൊക്കെ കേമായിട്ട് പഠിക്കുന്നതുകൊണ്ട് ഏ അതിൻ്റെ തിസ്ര നട കൂടുതലുള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ഇപ്പം നാല് കാലിൽ നടക്കുന്ന ആളൊന്ന് മൂന്ന് കാലിലൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു സുഖം വേറെയാണെന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അതുമാതിരി ഒരു തിസ്ര ഗതിയിൽ പോകുമ്പോൾ അതിനൊരു വേറൊരു ടേസ്റ്റ് വരും. അപ്പോൾ അത്തരം കാര്യങ്ങൾക്ക് സാധാരണ ജനങ്ങളെ ഒരു പെട്ടെന്ന് പിടിച്ചിരുത്താൻ കഴിയുന്നു. എല്ലാറ്റിനും പുറമെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ടീം ഇപ്പോഴുണ്ടല്ലോ. ഒരു കാലത്ത് പെൺകുട്ടികൾ ചെണ്ടൊന്നും തൊടില്ല എന്നുള്ളൊരു കാലമായിരുന്നു, ഇപ്പോൾ അതൊക്കെ മാറിയല്ലോ. സ്ത്രീകൾക്ക് അവരുടെ സ്വന്തമായ ടീം, അത് കൊണ്ടു നടക്കാൻ ഉത്സാഹം. ഇന്നത്തെ കുട്ടികൾ ഈ ഒരു എഫേർട്ട് എടുക്കാൻ തയ്യാറാവുണ്ടോ? അതാ ഞാൻ ചോദിക്കണേ, ആ എഫേർട്ട് അവർ എടുക്കാത്ത ഇന്നത്തെ തലമുറ ഏത് വിഷയത്തിനും എഫേർട്ട് എടുക്കാൻ തയ്യാറല്ലാത്തവരാണ്. പെർഫോമൻസ് ഓറിയന്റഡ് ആണ് ഇത്, അല്ലെങ്കിൽ ഇതിൽ ഇത്രയും മാറ്റങ്ങൾക്കൊക്കെ സ്കോപ്പ് ഉണ്ട് എന്നുള്ളത് അവർക്ക് മനസ്സിലാവണില്ല. നേരെ മറിച്ച് അവരൊരു കൊറിയൻ ബാൻഡിനോടോ അല്ലെങ്കിൽ ഒരു കൊറിയൻ സംഗീതത്തോടോ അവർക്ക് പെട്ടെന്ന് ഇഷ്ടം തോന്നുന്നുണ്ട്. അത് കാരണം അത് അത്ര ഇത് നടന്നിട്ടുള്ള പറമ്പിലുള്ള കൊട്ടല്ല ഇത്തരം സംഗീതം, അത് പ്രത്യേക സ്റ്റേജ്. അപ്പോൾ അവിടെ ചെന്നാലാണ് കേമത്തിനൊരു വിഡ്ഢിത്തമായ തോന്നലാണതെന്നാണ് ഞാൻ പറയാം. നമ്മളും അതുമാതിരി കൊണ്ടു നടക്കുന്നവരാണ് അവിടെ വേണ്ടപ്പോൾ അത്. അതുകൊണ്ടാണ് പറഞ്ഞത് എങ്ങനെയൊക്കെ വായിക്കണം, ഏതൊക്കെ. ഇപ്പോൾ മഹേഷ് പറഞ്ഞ വിഷയം, നമ്മൾ വലുതാണ്, എപ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ വലുതാവുക? നിങ്ങൾ വലുതാണെന്ന് മറ്റുള്ളവരാണ് പറയേണ്ടതേ, നമ്മൾ സ്വയം പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. ഞാനിപ്പോഴും അതുകൊണ്ടാണ്, ഇപ്പോഴും എൻ്റെ പേര് ശങ്കരൻകുട്ടി തന്നെയാണ്. കുട്ടികൾക്ക് എപ്പോഴും പഠിക്കാൻ തന്നെയാണ്, ആ പഠിക്കാനുള്ള ശ്രമം നമ്മളെ ഭാഗത്തു നിന്നുണ്ടാവണം, നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം. അല്ലാണ്ടിപ്പോൾ പാരമ്പര്യമായിട്ട് ഇന്നതേ ഉള്ളൂ പറഞ്ഞാൽ അത് മാത്രമല്ല, എല്ലാ ഇപ്പോഴും കുടുംബത്തിലുള്ള കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് ഫുഡല്ലേ ഇഷ്ടം, അത് അതിനാ ചൂട് തണിഞ്ഞാൽ കഴിഞ്ഞതേ, മറ്റേതല്ല. അതിൻ്റെ ആ ഒരു സുഖവും നിലനിൽപ്പും ഒരു അടിസ്ഥാനമായിട്ടുള്ള വിഷയമാണ്, അതിൽ നിന്ന് കെട്ടിപ്പടുക്കുന്നതാണ് ബാക്കിയൊക്കെ. പക്ഷേ വിമർശനങ്ങളും കേൾക്കേണ്ടി വന്നിട്ടില്ലേ ഇങ്ങനെ ഒരു ഫ്യൂഷൻ സംഗീതം കൊണ്ട് നടക്കുന്നത്? പിന്നെ കാരണം ഇത് ക്ഷേത്രത്തിന് പുറത്ത് പോയിട്ട് കൊട്ടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് എവിടെ പള്ളിയിലാണോ ആവശ്യം പോയി കൊട്ടിയിരിക്കുന്നു പറയുന്ന ആളാണ് ഞാൻ. അപ്പോൾ നമുക്ക് നല്ലൊരു ഒരു ബീറ്റ് കേൾക്കാമെന്ന് തോന്നുന്നു. ഞാൻ ഈ ധന്യ പറഞ്ഞതിൻ്റെ ഒരു ഒരു കഷ്ണം ഒരു അതിൻ്റെ ഒരു ഒരു കൺഫ്യൂഷൻ എത്തിയിട്ട് നമുക്ക് മെയിലേക്ക് കേട്ടോ. ഇതിനും വായിച്ചല്ലോ, അപ്പൊ ആ ചോദ്യത്തിന്റെ ഉത്തരം ഇനി മെയിൻ ഐറ്റത്തിലേക്ക്
ഇതൊന്നും ഞങ്ങൾ ഒരു പ്രാക്ടീസ് ഇപ്പോഴും ഇല്ല. അതിൻ്റെതായ ഇപ്പോൾ ഉണ്ടാക്കിയ ലാസ്റ്റ് കണക്ക് ഞങ്ങൾ ഒരുമിച്ച് വായിക്കുന്നതാണ്. അത് കണ്ണും കണ്ണും എന്ന് പറഞ്ഞതുപോലെയല്ല ഈശ്വരാനുഗ്രഹത്തിൽ ഇത്ര കാലമായിട്ട് കൊണ്ടുനടക്കുന്ന ഒരു. ശരിക്കും മനപ്പൊരുത്തം എന്ന് പറയണത് പോലെ തന്നെ നയനപൊരുത്തം എന്നോ അങ്ങനെയൊക്കെ പറയാം. സൂപ്പർ ബൈ, ശരിക്കും ഒരു സ്പെഷ്യൽ ട്രീറ്റ് തന്നെയാണ് മനോരമ ന്യൂസിൻ്റെ പ്രേക്ഷകർക്ക് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.